ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബെറിയപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ രണ്ട് തരത്തിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ബെറിയപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് സ്ട്രോബെറീസാണ്. അപ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി സിറപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബെറിയപ്പ് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഹോൾസ് ഉള്ള അതുപോലെയുള്ളൊരു ഗ്ലാസ്സും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള സിറപ്പ് ചേർത്തിട്ട് നമ്മളൊരു ഫ്ലേവേർഡ് യോഗർട്ട് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പുളി ഇല്ലാത്ത കുറച്ച് തൈര് നമ്മൾ എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മൾക്ക് ഫ്ലേവേർഡ് യോഗർട്ട് നമ്മൾക്ക് റെഡിമെയ്ഡായിട്ട് ഇതുപോലെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ സ്ട്രോബെറി യോഗർട്ടും ലേക്ക് മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ കുറച്ച് ഷുഗർ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഓട്സാണ്. ഓട്സ് നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കോൺഫ്ലേക്സ് ഒന്ന് ചെറുതായി പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഷുഗർ, ഒരു ടീസ്പൂണോളം ഷുഗർ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ജാമാണ്. ജാം നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ മിക്സഡ് ഫ്രൂട്ട്സ് ജാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ജാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഐസ്ക്രീം, ഏത് ഫ്ലേവർ ഐസ്ക്രീം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർക്കുമ്പോൾ കുറച്ചൊന്ന് മെൽട്ടായതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. എങ്കിൽ മാത്രം നമ്മൾ ഇതൊന്ന് കമഴ്ത്തിയെടുക്കുമ്പോൾ നന്നായിട്ട് ഒഴുകി ഇറങ്ങി വരുള്ളൂ. പിന്നെ ഐസ്ക്രീം ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് സ്ട്രോബെറി സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ള സിറപ്പ്, നമ്മളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും സിറപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള കുറച്ച് പഴവും അതുപോലെ സ്ട്രോബെറിയും ആണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്ട്രോബെറി ഫ്ലേവറിലുള്ള യോഗർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇതൊന്ന് ചെറുതായി റോസ്റ്റ് ചെയ്തതാണ്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ അതേപോലെ സ്ട്രോബെറിൻ്റെ സിറപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ കുറച്ച് ഓട്സിൻ്റെയും കോൺഫ്ലേക്സ് മിക്സും ആണ് ചേർക്കുന്നത്. ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിൽ ഈ ഓട്സ് മിക്സാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് ചെറുതായിട്ട് പതുക്കെ ഇതൊന്ന് പൊക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഐസ്ക്രീമും ജാമും ഫ്രൂട്ട്സും ഒക്കെ കൂടെ പതുക്കെ ഇങ്ങനെ ഒഴുകി ഇറങ്ങി ഒരു നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബെറിയപ്പ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതെല്ലാം കൂടെ. ജാമും ആ ഒരു യോഗർട്ടും ഐസ്ക്രീമും ഫ്രൂട്ട്സും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മളൊരു എന്താ പറയുക, ആ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലും കൂടെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഈ രണ്ട് സൈഡ് ഹോൾസുള്ള പാത്രത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ചേർക്കേണ്ടത് ഓട്സ് മിക്സാണ്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് യോഗർട്ടാണ്. യോഗർട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് സ്ട്രോബെറി സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഏറ്റവും അവസാനം ജാമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് പയ്യെ തന്നെ ഒന്ന് പൊക്കിക്കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല ഒഴുകി ഇറങ്ങി വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.